Hello, ellavarkkum LLB Junction de pudiyoru video lote swagatham. Innu nammal ivide discuss cheyan povunnathu Doctrine of Corporate Will under Companies Act 2013 kurichittanu. Appo namukku vaikkikanda topic lote povam. Corporate Will theory ennu parayunnathu oru legal concept aanu. Ee theory endanu parayunnathu ennu vachal കമ്പനിയുടെ മെമ്പേഴ്സിന്റെ ഐഡന്റിറ്റിയിൽ നിന്നും കമ്പനിയുടെ ഐഡന്റിറ്റി സെപ്പറേറ്റ് ചെയ്യപ്പെടുമെന്നാണ്. സോ അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ആക്ഷൻ മൂലം വന്നു ചേരുന്ന ലയബിലിറ്റിയിൽ നിന്ന് കമ്പനിയുടെ മെമ്പേഴ്സ് പ്രൊട്ടക്ട് ചെയ്യപ്പെടും. സോ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമ്പനി എന്തെങ്കിലും കടം വരുത്തി വെക്കുകയോ അതല്ലെങ്കിൽ കമ്പനി എന്തെങ്കിലും ലോ വയലേറ്റ് ചെയ്ത് അതുമൂലം എന്തെങ്കിലും ലയബിലിറ്റി വന്നു ചേരുക അതല്ലെങ്കിൽ അതുമൂലം എന്തെങ്കിലും എറേഴ്സ് വന്നു ചേരുക ഇതിനൊന്നും കമ്പനിയിലെ മെമ്പേഴ്സ് ലയബിൾ അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് കമ്പനി എന്തെങ്കിലും ലോ വയലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കമ്പനി മൂലം എന്തെങ്കിലും കടം വന്നു ചേരുകയോ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ പോലും കമ്പനിയുടെ മെമ്പേഴ്സ് ഈ എറേഴ്സിനൊന്നും ലയബിൾ ആവില്ല. കാരണം കമ്പനിയുടെ ഐഡന്റിറ്റി വേറെ, കമ്പനിയിലെ മെമ്പേഴ്സിന്റെ ഐഡന്റിറ്റി വേറെയാണ്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ, സിമ്പിളായി പറയുകയാണെന്നുണ്ടെങ്കിൽ, കമ്പനിയുടെ ആക്ട്സ് മൂലം വന്നു ചേരുന്ന എറേഴ്സിൽ നിന്നൊക്കെ അവിടുത്തെ ഷെയർ ഹോൾഡേഴ്സ് പ്രൊട്ടക്ട് ചെയ്യപ്പെടുമെന്നാണ് ഈ കോർപ്പറേറ്റ് വിൽ തിയറി പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഒരു കമ്പനി എൻജോയ് ചെയ്യുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഏറ്റവും വലിയ മെറിറ്റ് എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ് കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി അതല്ലെങ്കിൽ ഡോക്ട്രിൻ ഓഫ് കോർപ്പറേറ്റ് വിൽ തന്നെയാണ്. ഒരു കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ള ആ മൊമെൻ്റ് തൊട്ടിട്ട് കമ്പനി കമ്പനിയുടേതായിട്ടുള്ള ലീഗൽ പേഴ്സണാലിറ്റി എൻജോയ് ചെയ്യുകയാണ്. അതായത് കമ്പനിയിലെ മെമ്പേഴ്സിൻ്റെ പേഴ്സണാലിറ്റിയിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് ഈ കമ്പനിയുടെ ലീഗൽ പേഴ്സണാലിറ്റി. സാധാരണ രീതിയിൽ കോടതി ഈ ഡോക്ടർ ഓഫ് കോർപ്പറേറ്റ് വേലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നും കമ്പനിയിൽ ഇൻ്റർഫിയർ ചെയ്യാറില്ല. ഇനി നമുക്കൊരു കേസ് ലോ നോക്കാം. ലീ വേഴ്സസ് ലീ എയർ ഫാമിംഗ് ലിമിറ്റഡ്. ഇൻ ദിസ് കേസ് ലീ ഇൻകോർപ്പറേറ്റഡ് എ കമ്പനി ഓഫ് വിച്ച് ഹി വാസ് ദ എം ഡി. ഈ കേസിൽ എന്താ ഉണ്ടായിട്ടുള്ളത് എന്ന് വെച്ചാൽ, ലീ എന്നുള്ള ഒരു പേഴ്സൺ ഒരു കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തു. ആ കമ്പനിയിലെ എം ഡി എന്ന് പറയുന്നത് ലീ തന്നെയായിരുന്നു. ഒരു ബിസിനസ് ട്രിപ്പിന്റെ സമയത്ത് അദ്ദേഹം ഒരു പ്ലെയിൻ ക്രാഷ് ഫേസ് ചെയ്തിട്ട് മരിച്ചു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം തന്നെയായിരുന്നു ആ കമ്പനിയിലെ പൈലറ്റും. അപ്പോൾ എന്തുണ്ടായി, അദ്ദേഹം മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ കോമ്പൻസേഷൻ ക്ലെയിം ചെയ്തു. അതായത് വർക്ക്മെൻസ് കോമ്പൻസേഷൻ ആക്ടിൻ്റെ അണ്ടറിൽ ഈ വിഡോ കോമ്പൻസേഷൻ ക്ലെയിം ചെയ്തു. സോ ആ സമയത്ത് ഒരുപാട് ഒബ്ജെക്ഷൻസ് റേസ് ചെയ്തു. അതായത് കമ്പനിയിലെ മറ്റ് മെമ്പേഴ്സ് ഒരുപാട് ഒബ്ജെക്ഷൻസ് റേസ് ചെയ്തു. സോ അതിൽപ്പെട്ട ഒരു ഒബ്ജെക്ഷൻ എന്തായിരുന്നു വെച്ചാൽ, ലീഡ് ഭാര്യയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു കോമ്പൻസേഷൻ ചോദിക്കാൻ പറ്റുക, കാരണം ലീ തന്നെയാണ് ആ ഒരു കമ്പനി ഫോം ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ലീ തന്നെയാണ് ആ കമ്പനിയിലെ എം ഡി, സോ അതെങ്ങനെ പോസിബിൾ ആവും എന്നുള്ളത്. സോ ഇവിടെ കോർട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഈവൻ ദോ ലീ ആ കമ്പനിയുടെ എം ഡി ആണെങ്കിൽ പോലും കമ്പനി വേറെ, കമ്പനിയിലെ മെമ്പേഴ്സ് വേറെയാണ്. സോ അതുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ കമ്പനി കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ കോർട്ടിൽ ഹെൽഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പിയേഴ്സിംഗ് ദ കോർപ്പറേറ്റ് വെയിൽ ആണ്, അഥവാ ലിഫ്റ്റിംഗ് ഓഫ് ദ കോർപ്പറേറ്റ് വെയിൽ. മുന്നത്തെ കേസിലോ നമുക്ക് ഇൻകോർപ്പറേഷൻ്റെ മാജിക്കും അതുപോലെ തന്നെ കോർപ്പറേറ്റ് വെയിലിനെ കുറിച്ചിട്ടൊക്കെയാണ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പിയേഴ്സിംഗ് ദ കോർപ്പറേറ്റ് വെയിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, കമ്പനിയെ ഒരു ലീഗൽ പേഴ്സൺ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ എന്നുള്ളതിൻ്റെ ഉപരിയായിട്ട് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അതായത് കമ്പനിയുടെ കോർപ്പറേറ്റ് ഐഡന്റിറ്റിയിൽ ഫോക്കസ് ചെയ്യാണ്ട് അവിടുത്തെ ഹ്യൂമൻസിലോട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് പിയേഴ്സിംഗ് ദ കോർപ്പറേറ്റ് വെയിൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ മുന്നേ പറഞ്ഞു, കമ്പനി വേറെ, കമ്പനിയിലെ മെമ്പേഴ്സ് വേറെയാണ്. സോ അതുകൊണ്ട് തന്നെ കമ്പനി കാരണം ഉണ്ടാവുന്ന ഡെപ്സിനും അതുപോലെ തന്നെ മറ്റുള്ള എറേഴ്സിനൊന്നും അവിടുത്തെ മെമ്പേഴ്സ് ഉത്തരവാദി അല്ല എന്നുള്ളത്. ബട്ട് പിയേഴ്സിംഗ് ദ കോർപ്പറേറ്റ് വെയിൽ എന്ന് പറയുന്ന സമയത്ത് നമ്മളവിടെ കമ്പനിയിലെ ആർട്ടിഫിഷ്യൽ പേഴ്സൺ, കമ്പനി എന്ന ആർട്ടിഫിഷ്യൽ പേഴ്സണെ
മാത്രം ഫോക്കസ് ചെയ്യാണ്ട് അവിടുത്തെ മെമ്പേഴ്സിനെയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതായത് അവിടുത്തെ ഹ്യൂമൻസിനെയാണ് നമ്മൾ ഇവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കമ്പനിയുടെ ആ കോർപ്പറേറ്റ് ഐഡന്റിറ്റിയെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാരണ രീതിയിൽ കോടതി കോർപ്പറേറ്റ് വെയിൽ എന്നുള്ള ഈ മാറ്ററിലൊന്നും ഇന്റർഫിയർ ചെയ്യാറില്ല എന്നുള്ളത്. ബട്ട് ചില ഗ്രൗണ്ട്സിൽ അല്ലെങ്കിൽ ചില സർക്കംസ്റ്റൻസസിൽ കോടതിക്ക് ഇന്റർഫിയർ ചെയ്യാവുന്നതാണ്. അത് ഏതൊക്കെ ഗ്രൗണ്ടിലാണ് എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. ആദ്യത്തെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഡിറ്റർമിനേഷൻ ഓഫ് ക്യാരക്ടറാണ്. അതായത് കമ്പനിയുടെ ക്യാരക്ടർ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോടതിക്ക് ഈ കോർപ്പറേറ്റ് വെയിൽ ലിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഒരു കമ്പനി എനിമിയാണോ ഫ്രണ്ടാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കോടതി ചില സമയത്ത് ഈ കോർപ്പറേറ്റ് വെയിൽ ലിഫ്റ്റ് ചെയ്യുന്നുണ്ടാവുക. സോ പലവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, കമ്പനി ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ അല്ലേ, സോ എങ്ങനെയാണ് കമ്പനി എനിമിയും ഫ്രണ്ടും ഒക്കെ ആവുന്നത് എന്നുള്ളത്. സോ അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇഫ് ദ അഫയേഴ്സ് ഓഫ് ദ കമ്പനി ആർ അണ്ടർ ദ കൺട്രോൾ ഓഫ് പീപ്പിൾ ഫ്രം ആൻ എനിമി കൺട്രി, ദെൻ ദ കമ്പനി മൈറ്റ് ബി ആൻ എനിമി ടു. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രു രാജ്യത്തെ പേഴ്സൺസിൻ്റെ കൺട്രോളിലാണ് ഈ ഒരു കമ്പനി ഉള്ളത് എന്നുണ്ടെങ്കിൽ ആ കമ്പനിയും ചിലപ്പോൾ നമ്മുടെ എനിമി തന്നെ ആയിരിക്കും. ഇൻ സച്ച് കേസസ് ദ കോർട്ട് മേ എക്സാമിൻ ദ ക്യാരക്ടർ ഓഫ് ദ ഹ്യൂമൻസ് ഹു ആർ ദ ഹെൽം ഓഫ് അഫയേഴ്സ് ഓഫ് ദ കമ്പനി. സോ അങ്ങനെയുള്ള സന്ദർഭത്തിൽ കോടതി എന്ത് ചെയ്യും, ആ കമ്പനിയിലെ ഹ്യൂമൻസിൻ്റെ ക്യാരക്ടർ എക്സാമിൻ ചെയ്യും. അതായത് ആ കമ്പനിയിലെ അഫയേഴ്സ് ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന അവിടുത്തെ ഹ്യൂമൻസിൻ്റെ ക്യാരക്ടർ എക്സാമിൻ ചെയ്യും കോടതി. അടുത്ത ഗ്രൗണ്ട് എന്ന് പറയുന്നത് ടാക്സ് ഇവേഷൻ ആണ്. കോർപ്പറേറ്റ് വേയില് ടാക്സ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടാക്സ് ഇവേഷന് വേണ്ടിയിട്ടോ യൂസ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ കോർട്ടിന് അല്ലെങ്കിൽ ലോക്ക് ഈ കോർപ്പറേറ്റ് വേയില് ലിഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അണ്ടറിൽ ഒരു കേസ് ലോ ഉണ്ട്, ദിൻഷാ മാനക്ജി പെറ്റിറ്റ് റെഫറൻസ്. In this case, an extremely well-being man having huge income incorporated four companies. ഈ കേസിൽ നല്ലൊരു പൈസക്കാരനായിട്ടുള്ള ഒരു പേഴ്സൺ നാല് കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഇൻകം നാല് പാർട്ടാക്കി ഡിവൈഡ് ചെയ്തു, എന്നിട്ട് ഈ നാല് കമ്പനികളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഈ കമ്പനിയായിട്ട് ഒരു എഗ്രിമെൻറ്റ് വെച്ചു. അതായത് അദ്ദേഹത്തിന് തിരിച്ച് ഈ പൈസ ഹാൻഡ് ഓവർ ചെയ്യേണ്ടത് ലോണായിട്ട് ആയിരിക്കണം എന്നുള്ളത്. സോ ലോണായിട്ട് ഒരു മനുഷ്യന് പൈസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പിന്നെ ടാക്സ് അടക്കണ്ടല്ലോ. ഇൻ ദിസ് വേ ഹി അവോയ്ഡഡ് പേയ്മെൻറ്റ് ഓഫ് ടാക്സ് യൂസിങ് ഫോർ കമ്പനി. സോ ഈ ഒരു മാർഗം ഉപയോഗിച്ചിട്ട്, അതായത് ഈ നാല് കമ്പനി ഉപയോഗിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ടാക്സ് കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്തു. ഈ കേസിൽ എന്തുണ്ടായി, കോടതി കോർപ്പറേറ്റ് വേയില് ലിഫ്റ്റ് ചെയ്തു. എന്നിട്ട് കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ നാല് കമ്പനി സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് ബിസിനസ് നടത്തുക എന്നുള്ള ഒബ്ജക്റ്റോട് കൂടിയിട്ടല്ല, നേരെ മറിച്ച് ടാക്സ് ഇവേഡ് ചെയ്യുക എന്നുള്ള ഒബ്ജക്റ്റ് ആയിട്ട് ആയിരുന്നു എന്നുള്ളതാണ്. അടുത്ത ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഫ്രോഡ് ഓർ ഇംപ്രോപ്പർ കണ്ടക്റ്റ് ആണ്. ഇൻ കേസസ് വേർ എ കമ്പനി ഈസ് ഫോംഡ് ഫോർ സം ഇല്ലീഗൽ ഓർ ഇംപ്രോപ്പർ പേർപ്പസസ് ലൈക്ക് ഡിഫീറ്റിംഗ് ദ ലോ, ദ കോർട്ട് മൈ ഡിസൈഡ് ടു ലിഫ്റ്റ് ഓർ പിയേഴ്സ് ദ കോർപ്പറേറ്റ് വെയിൽ. ചില കമ്പനി ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ ആയിരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരിക്കുക അല്ലെങ്കിൽ ഫോം ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കോടതിക്ക് ഈ കോർപ്പറേറ്റ് വെയിൽ ലിഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അണ്ടറിൽ ഒരു കേസിലുണ്ട്, ഗിൽഫോർഡ് മോട്ടോർ കമ്പനി ലിമിറ്റഡ് വേഴ്സസ് ഹോൺ. ഇവിടെ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വെച്ചാൽ, ഹോൺ എന്ന പേഴ്സണെ ഒരു കമ്പനിയിലെ MD ആയിട്ട് അപ്പോയിൻ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് ഒരു കണ്ടീഷൻ്റെ പുറത്തായിരുന്നു. ആ കണ്ടീഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഹി ഷുഡ് നോട്ട് സോളിസിറ്റ് ഓർ എൻറ്റൈസ് എനി കസ്റ്റമർ ഓഫ് ദ കമ്പനി വൈൽ ഹി വാസ് ആക്ടിങ് ആസ് MD ആൻഡ് ഈവൻ ദർ ആഫ്റ്റർ സബ്സിക്വൻ്റ്ലി ഹോൺ വാസ് റിമൂവ് ഫ്രം ദ പൊസിഷൻ ഓഫ് ദ MD ഓഫ് കമ്പനി. സോ ഇവിടെ ആ കമ്പനി വെച്ച കണ്ടീഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇദ്ദേഹം കമ്പനിയിലെ MD ആയിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കമ്പനിയിലെ ഒരു കസ്റ്റമേഴ്സിനെ സോളിസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻറ്റൈസ് ചെയ്യാനോ പാടില്ല എന്നുള്ളതാണ്. സോ അതിനുശേഷം
പെട്ടെന്ന് ഈ എം ഡി സ്ഥാനത്ത് നിന്ന് ഹോണിനെ റിമൂവ് ചെയ്തു. അതായത് ഹോണിനെ പിരിച്ചുവിട്ടു ഈ എം ഡി സ്ഥാനത്ത് നിന്ന്. അതിനുശേഷം ഈ ഹോൺ എന്ത് ചെയ്തു, വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ആ കമ്പനിയിലിരുന്നിട്ട് അദ്ദേഹം പഴയ കമ്പനിയിലെ കസ്റ്റമേഴ്സിനെ സോളിസിറ്റ് ചെയ്യാൻ തുടങ്ങി. സോ ഇതിനെതിരായിട്ട് കമ്പനി ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് ഹോൺ കോൺട്രാക്ട് ബ്രീച്ച് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇവിടെ ഹോൺ ഡിഫെൻഡ് ചെയ്തത് എന്ത് പറഞ്ഞിട്ടാണെന്ന് വെച്ചാൽ, ഇവിടെ കമ്പനിയാണ് കസ്റ്റമേഴ്സിനെ സോളിസിറ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് ഹോൺ അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ കോർട്ട് ഹെൽഡ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ, ഇവിടെ ഹോൺ ഈ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കോൺട്രാക്ട് ബ്രീച്ച് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ കോടതി ഈ ഫ്രോഡ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോർപ്പറേറ്റ് വേയിൽ ലിഫ്റ്റ് ചെയ്തു. അടുത്ത ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഫോമിംഗ് സബ്സിഡിയറീസ് ടു ആക്ട് ആസ് ഏജൻസ്. അതായത് ചില സന്ദർഭങ്ങളിൽ ഒരു കമ്പനി ഫോം ചെയ്തതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കമ്പനിയിലെ മെമ്പേഴ്സിൻ്റെ ട്രസ്റ്റി ആയിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ മറ്റുള്ള കമ്പനിയിലെ മെമ്പേഴ്സിൻ്റെ ട്രസ്റ്റിയോ ഏജൻ്റ് ആയിട്ടോ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ആയിരിക്കും. സോ അങ്ങനെയുള്ള കേസസിൽ ഈ കമ്പനിക്ക് കമ്പനിയുടെ ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അതിൻ്റെ പ്രിൻസിപ്പിളിൻ്റെ ഫേവറായിട്ട് കമ്പനിക്ക് കമ്പനിയുടെ ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെടും. സോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കമ്പനിയുടെ പ്രിൻസിപ്പിൾ ആയിരിക്കും കമ്പനിയുടെ ആക്ടിനൊക്കെ ലയബിൾ ആവുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ചില സമയങ്ങളിൽ ഈ കമ്പനി ഫോം ചെയ്തിട്ടുള്ളത് കമ്പനിയിലെ മെമ്പേഴ്സിൻ്റെ ഏജൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയിലെ മെമ്പേഴ്സിൻ്റെ ഏജൻ്റ് ആയിട്ടൊക്കെ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. സോ അങ്ങനെയുള്ള സന്ദർഭത്തിൽ കമ്പനിക്ക് കമ്പനിയുടെ ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെടുകയാണ്. നേരെ മറിച്ച് പ്രിൻസിപ്പിൾ ആയിരിക്കും ആ സമയത്ത് കമ്പനി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ലയബിൾ ആവുക. സോ അങ്ങനെ വരുന്ന സന്ദർഭത്തിലും ഈ കോർപ്പറേറ്റ് വേയിൽ ലിഫ്റ്റ് ചെയ്യാവുന്നതാണ് കോടതിക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡോക്ട്രിൻ ഓഫ് കോർപ്പറേറ്റ് വേയിലിനെ കുറിച്ചിട്ടും അതുപോലെ ലിഫ്റ്റിംഗ് ഓഫ് കോർപ്പറേറ്റ് വേയിലിനെ കുറിച്ചിട്ടുമായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എഫക്റ്റീവായി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So, thank you for watching the video.